അനാഥരായി ജനിക്കുക, ജീവിക്കുക, മരിക്കുക ഏറ്റവും ദയനീയമായ മനുഷ്യാവസ്ഥയാണ്. അനാഥത്വം ആഗ്രഹിക്കുന്നതല്ല, അടിച്ചേൽപ്പിക്കുന്നതാണ്. രണ്ട് കുട്ടികളും എന്നെ അനാഥാലയത്തിൽ തന്നെയാണ് തിരിച്ചു വളർത്തുന്നത്. അപ്പൊ പട്ടികളൊക്കെ അത് തിന്നുമ്പോ ഞങ്ങൾ വിചാരിക്കും ദൈവമേ ഒരു പട്ടിയായിരുന്നെങ്കിലും മതിയായിരുന്നു. ഒരിക്കലും എന്റെ അച്ഛൻ എന്റെ അമ്മനെ കൊല്ലൂല. എന്റെ അമ്മ സ്വയം മണ്ണെണ്ണ ഒഴിച്ച് തീ വെച്ച് മരിച്ചു. എന്റെ അമ്മ പ്രസവിച്ചപ്പോ തന്നെ അച്ഛൻ പിണങ്ങിപ്പോയി. 13 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോ അതില് 5 പേര് ഇവിടെയാണ്, 3 പേര് ജുവനൈൽ ഹോമിലാണ്. അപ്പോഴത്തേതില് മണ്ണെണ്ണ ഒഴിച്ചിങ്ങനെ മരിച്ചു. അപ്പയും അമ്മ അടിയായതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത്. പ്രശ്നത്തിലാണ് എന്റെ അമ്മ തീയരിഞ്ഞ് മരിച്ചത്. എനിക്ക് അമ്മയും അച്ഛനും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. അമ്മയെക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എന്റെ അച്ഛനായിരുന്നു. അപ്പൊ ആരുമില്ല. അപ്പം എന്റെ അമ്മയ്ക്ക് വല്ലാതെ വയ്യാതായി. അമ്മ മരിച്ചുപോയി, വയ്യാതെ നടന്ന് മരിച്ചു. എനിക്ക് അച്ഛനും അമ്മയില്ല. എന്റെ ഞാൻ കുഞ്ഞു നാളിലാണ് എന്റെ അച്ഛനമ്മ മരിച്ചു പോയത്. എന്നെ പ്രസവിച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ എന്റെ അമ്മ മരിച്ചു. ഒരുപക്ഷെ നമ്മുടെ സമൂഹത്തിൽ വളരെ പരിമിതമായി മാത്രം ചർച്ചക്കെടുക്കുന്ന ഒരു വിഷയമാണ് അനാഥത്വം. നമ്മൾ തമ്മിൽ അനാഥവീതിയിലൂടെ സഞ്ചരിക്കുന്നു. ചർച്ചയിൽ പങ്കെടുക്കുന്നത് KPCC ജനറൽ സെക്രട്ടറിയും മുൻ MLA ശ്രീ ശരത്ചന്ദ്ര പ്രസാദ്, സ്ത്രീക്ഷേമ സംഘടനയായ സഖി വിമൻസ് റിസോഴ്സ് സെന്ററിന്റെ പ്രോജക്ട് കോർഡിനേറ്റർ ശ്രീമതി ഗീത ജോൺ, KTDC മുൻ ചെയർമാനും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തകനുമായ ശ്രീ ചെറിയാൻ ഫിലിപ്പ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ്, അവതാരക, സാമൂഹ്യ നിരീക്ഷക ശ്രീമതി ഭാഗ്യലക്ഷ്മി, സഞ്ചാരിയും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ സന്തോഷ് ജോർജ് കുളങ്ങര, സംസ്ഥാന ശിശുക്ഷേമ കൌൺസിൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ ശ്രീ ബി ബാലമോഹൻ, കേരള പോലീസ് വനിതാ സെൽ സർക്കിൾ ഇൻസ്പെക്ടർ ഹീര ദേവി, തിരുവനന്തപുരം ശ്രീചിത്ര ഹോം സൂപ്രണ്ട് എലിയാമ്മ വർഗീസ്. വളരെ പ്രസക്തമായ ഒരു സാമൂഹ്യ വിഷയത്തിലേക്ക് നമ്മൾ തമ്മിൽ പ്രവേശിക്കുക. എന്ത് തോന്നുന്നു ഈ വിഷയത്തെക്കുറിച്ച്? അല്ല, പറഞ്ഞതുപോലെ തന്നെ വളരെ പ്രസക്തമായ ഒരു വിഷയം തന്നെയാണ്. ഇന്നത്തെ ഒരു സാമൂഹിക അവസ്ഥ വെച്ച് നോക്കിയിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. ചെറിയ ഫിലിപ്പ്, നമ്മൾ ഒരുപാട് രാഷ്ട്രീയ വിഷയങ്ങളിൽ മുകളിൽ സംവാദം നടത്താറുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മൾ വിട്ടുപോകുന്ന പ്രധാനപ്പെട്ട കണ്ണികളുണ്ട്. ആ കണ്ണികളാണ് ഇതൊക്കെ. ഇവരൊന്നും നമ്മുടെ സമൂഹത്തിന്റെ പ്രധാനപ്പെട്ട വീഥികളിൽ, ചർച്ചാ വീഥികളിൽ സ്ഥാനം പിടിക്കുന്നില്ല. ഞാനിവരെ കാണുന്നത് പുതുതായിട്ടല്ല. ഞാനിവിടെ സെന്റ് ജോസ് സ്കൂളിൽ പഠിച്ചിരുന്ന കാലം മുതൽ തന്നെ ഈ പൂർ ഹോമിലെ ഒരു സ്ഥിര സന്ദർശകരാണ്. ഇവിടുത്തെ ആഘോഷങ്ങളിലെല്ലാം കഴിഞ്ഞ ഓണത്തിന് വരെ പങ്കെടുത്ത ആളാണ്. ഇവർ മുഴുവൻ അനാഥരാണെന്ന് അഭിപ്രായിക്കില്ല. സാധു ജനങ്ങളാണ്. അനാഥർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലോകത്ത് ജനിച്ചു വീഴുന്ന ജനങ്ങളിൽ ഒരു മഹാപുരുഷ ഇപ്പോൾ അനാഥത്വം പേറുകയാണ്. ശരത്തെ എങ്ങനെ കാണും? ശരത്തെ, ഈ കഴിഞ്ഞ ഓണം വരെയും ഈ കുട്ടികളുമായി ഒരുമിച്ച് ഞങ്ങൾ സദ്യ കഴിച്ചും ഒരുമിച്ച് കുട്ടികളുടെ കലാപരിപാടികളൊക്കെ നടത്തി. ഈ കുട്ടികളെ വർഷങ്ങളായി ഇവിടുത്തെ ഇപ്പൊ വന്നിരിക്കുന്ന പല മുൻ അന്തേവാസികളും ഇപ്പോഴത്തെ അന്തേവാസികളും ആയിട്ടുള്ള കുട്ടികളുമായി ഒന്നുമില്ലെങ്കിലും എവിടെയെങ്കിലും വെച്ച് സ്കൂളിൽ പോകുന്ന വഴി കഴിയുന്ന അങ്കിൾസ് ആണോ എന്ന് ചോദിക്കുന്ന കുട്ടികളൊക്കെ ഇതിനകത്തുണ്ട്. ഇവിടെ വെച്ച് കാണുമ്പോഴും ഞങ്ങളൊക്കെ വരുമ്പോൾ ഞങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തരുന്ന കുട്ടികളും ഞങ്ങളോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കുന്ന കുട്ടികളും ഒക്കെ ഇതിനകത്തുണ്ട്. ഇവിടെ പലരും ചെറിയാമ്പൽ പറഞ്ഞതുപോലെ ഇവിടെ ഒരു പലതരത്തിലുള്ള കുട്ടികൾ ഇതിനകത്തുണ്ട്. ജന്മനാഥനോട് പറഞ്ഞതുപോലെ അനാഥരായ കുട്ടികളുണ്ട്, അല്ലാതെ അനാഥത്വം വിധിക്കപ്പെട്ടവരായ കുട്ടികളുണ്ട്. ഈ കുട്ടികളുടെ ജീവിതം ഇവിടുന്ന് പലരെയും കല്യാണം കഴിപ്പിച്ച് വിട്ട് പുറത്തേക്ക് പോകുന്നുണ്ട്. ഈ കുട്ടികളുടെ ജീവിതം കല്യാണം കഴിപ്പിച്ച് വിട്ടുകഴിഞ്ഞാൽ പിന്നെ ഇത് എങ്ങോട്ട് പോയി എന്ന് ആരെങ്കിലും തിരക്കുന്നുണ്ടോ എന്ന് പേടി തോന്നിപ്പിക്കുന്ന ഒരു സത്യം നമ്മുടെ മുമ്പിൽ യഥാർത്ഥത്തിലുണ്ട്. കേൾക്കുമ്പോ എനിക്കൊരു സെക്കൻഡ് എന്താ പറയാനുള്ളത്?
1997 എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടത്. ഭർത്താവിന് രണ്ടു നിലയിട്ട വീടൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാണ് എന്നെ ഇവിടുന്ന് കൊണ്ടുപോയത്. പക്ഷെ എന്നെ ഭർത്താവിന് രണ്ടു നിലയുള്ള വീടുണ്ടെന്ന് ഇവിടുന്ന് റിപ്പോർട്ട് വന്നതായിരിക്കും. അപ്പൊ പുള്ളിക്കാരെ ഇവിടെ വന്നപ്പോഴത്തേക്ക് ഞാൻ ചോദിച്ചപ്പോ പെണ്ണ് കണ്ടു. ആ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ട് അപ്പൊ വന്ന ആള് പിന്നെ സ്വന്തം സഹോദരിയോ സഹോദരനെ അല്ലായിരുന്നു കൊണ്ടുവന്നത്. എനിക്കിതിനെ കുറിച്ച് ഒന്നും അറിയില്ലായിരുന്നു. അപ്പൊ ഇവിടുന്ന് കല്യാണം കഴിച്ച് കൊണ്ടുപോയി കഴിഞ്ഞ് ഞാൻ ചെന്ന് കാണുന്ന ആ കെട്ടിടവും ഒന്നുമല്ല, ഒരു ചെറ്റമാടവും അതിനകത്തൊരു വർക്ക്ഷോപ്പ് മേശിരി എന്നായിരുന്നു പറഞ്ഞിരുന്നത്. ഞാൻ എനിക്ക് എന്റേതായ ഒരു സ്വപ്നങ്ങളുണ്ടായിരുന്നു, അതൊന്നുമല്ല എന്റെ ജീവിതത്തിൽ അനുഭവപ്പെട്ടത്. ഒരു ബാത്റൂം പോലും ഇല്ലാത്ത ഒരു വീട്ടിലേക്കാണ് എന്നെ കൊണ്ടുപോയത്. ഭക്ഷണം തന്നെ ഞാൻ ചെന്നപ്പോ തുറന്നിരിക്കുന്ന ഒരു അവസ്ഥയിലാണ് ചെളിക്കകത്ത്. ഇന്ന് എന്റെ രണ്ടു മക്കളെയും ഭർത്താവ് വേണ്ടെന്ന് പറഞ്ഞ് കൊണ്ടു കളഞ്ഞിട്ട് 4 വർഷം കഴിഞ്ഞ് 2 കുട്ടികളും എന്ന അനാഥാലയത്തിൽ തന്നെയാണ് തിരിച്ചു വളരുന്നത്. എനിക്കിവിടെ വാർഡൻ ഹോസ്റ്റലിൽ ഒരു ഇന്റർവ്യൂ കാർഡ് എംപ്ലോയ്മെന്റ് അയച്ചിരുന്നു. വഹാബ് എന്ന് പറഞ്ഞു, എംപ്ലോയ്മെന്റ് ജില്ലാ ഓഫീസർ സുധീർ എന്ന് പറഞ്ഞ സാറാണ്. എനിക്ക് ഞാൻ കരഞ്ഞു പറഞ്ഞു, ഒരുപാട് കരഞ്ഞു പറഞ്ഞിട്ടാണ് ആ കാർഡ് ഇവിടെ അയപ്പിച്ചത്. അതിനെ ഇവിടെ ഉള്ളവരെ ഒളിപ്പിച്ചു വെച്ചിരുന്നു. ഒരു പക്ഷേ ഈ സ്ഥാപനം തന്നെ ഒരു വഞ്ചനയ്ക്ക് അറിഞ്ഞോ അറിയാതെ കൂട്ടുനിൽക്കുന്നതിന്റെ ഒരു കഥയാണല്ലോ. എനിക്ക് ഇതിൽ പറയാനുള്ള ഒരു കാര്യം, ഓർഫണേജിൽ വളരുന്നത് കൊണ്ട് മാത്രം നമ്മൾ അനാഥരാണ് എന്ന് കരുതുന്നത് തന്നെ തെറ്റാണ്. അങ്ങനെ നമ്മൾ കരുതരുത്. ഇവിടെ എല്ലാ അച്ഛനും അമ്മയും സഹോദരങ്ങളും ബന്ധുക്കളും എല്ലാം ഉണ്ടായിട്ടും അനാഥരായി ജീവിക്കുന്നവരുണ്ട്. അതായത് ഒരു വീട്ടിനകത്ത് ഉണ്ടാവും എല്ലാവരും, പക്ഷെ അവർ അനാഥരായിരിക്കും. എല്ലാ പെൺകുട്ടികൾക്കും ഒരു ധാരണയുണ്ട്, അനാഥാശ്രമത്തിൽ കഴിയുമ്പോൾ നമുക്ക് ഇനി ഒരു ഒരു ബന്ധുത്വം വേണം എന്ന് പറഞ്ഞാണ് വിവാഹത്തിനെ കുറിച്ച് നമ്മൾ സങ്കല്പിക്കുന്നത്. ഒരു ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ജീവിതത്തിന്റെ അവസാന വാക്കല്ല വിവാഹം. എന്റെ കുട്ടികള് ഞാനിപ്പോ അനാഥയാണ്. ഞാൻ ആരുടെയെങ്കിലും വീട്ടിൽ ജോലിക്ക് നിന്നാണ് എന്നെ ഓരോ ദിവസവും നിർത്തി. അനാഥത്വത്തെ കുറിച്ച് പല നിർവചനങ്ങൾ ഇവിടെ പറയുകയുണ്ടായി. പക്ഷെ ഈ സുരക്ഷിതത്വവും അതിജീവനവും നമ്മൾക്ക് എത്രമാത്രം നൽകാനായിട്ട് ഈ ഒരു സംഘടിത ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങൾ കുട്ടികൾക്ക് നൽകുന്നു എന്നുള്ളതിന്റെ, അല്ലെങ്കിൽ അത് ഫോളോ അപ്പ് ചെയ്യപ്പെടുന്നുണ്ട് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് അയാൾ പറയാനായിട്ട് ശ്രമിച്ചത്. തിരുവനന്തപുരത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരുടെ കൺമിഴികളുള്ള ഒരു സ്ഥാപനമാണ് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് രാഷ്ട്രീയ നേതാക്കള്, സാമൂഹിക നേതാക്കള്, മത മേലധ്യക്ഷന്മാര് എല്ലാവരും വന്ന് ഒരുപക്ഷെ ഇവിടെയുള്ള അന്തേവാസികളെ കാണുന്നുണ്ട്. ഇത്രത്തോളം എന്താ പറയാ, നിരീക്ഷണത്തിന്റെ കുന്തുമണിയിലുള്ള സ്ഥാപനത്തിൽ പോലും ഇതാണ് സംഭവിക്കുന്നതെങ്കിൽ ഈ പറഞ്ഞ ദൃഷ്ടിയിൽ നിന്ന് വളരെ മാറി നിൽക്കുന്ന സ്ഥാപനങ്ങൾ അവസ്ഥ എന്തായിരിക്കും? അനാഥാലയം എന്നുള്ള പേരെ മാറ്റി സൈക്കോളജി വെക്കോട്ടെയും ഞങ്ങള് ആരുമില്ലാത്തവര് അനാഥരാണ് എന്നൊരു ഇത് വരും. അതായിരിക്കും പിന്നെ ഫാമിലി. പിന്നെ മാത്രം ഇവിടെ ഒരു 300 കുട്ടികളുണ്ടെന്നാണ് എന്റെ. ഞാനിവിടത്തെ എക്സ് ഇൻമേറ്റ് ആണ്. ഇവിടെ താമസിച്ചിരുന്നു. അതെ, ഞാൻ ഇപ്പം ഇവിടെ യോഗ പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ എനിക്ക് കുട്ടിക്കുണ്ടായ പോലത്തെ ഒരു പ്രശ്നമുണ്ട്. ഒരുമിച്ച് താമസിച്ചിരുന്നു. എന്റെ കല്യാണം കഴിഞ്ഞിട്ടാണ് സുജാതയുടെ കല്യാണം കഴിഞ്ഞിട്ട്. എങ്ങനെ ആ കുട്ടിക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായി? അല്ല, പിന്നെ എനിക്ക് സുജാതയും വേണ്ടി കോൺടാക്ട്സ് ഇല്ല. ഞങ്ങള് എന്റെ കല്യാണം ആദ്യം കഴിഞ്ഞു, അത് കഴിഞ്ഞ് സുജാതയുടെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഇന്ന് ഞാൻ കുറച്ച് നാൾ കൂടി കാണുന്നത്. പക്ഷെ ആദ്യം എന്റെ ഒരു റിക്വസ്റ്റ്, അനാഥാലയം എന്നുള്ള പേരെ അങ്ങ് മാറ്റുക. എന്റെ ഇവിടെ ഞാൻ കോളേജിൽ പഠിച്ചു, ഈ ഇവിടെ നിന്ന് പഠിച്ചു. ഞാൻ സർവകാല റെക്കോർഡോടുകൂടിയാണ് ഇവിടെ നിന്ന് SLC പാസ്സായത്. അന്ന് പേപ്പറിലൊക്കെ ഉണ്ടായിരുന്നു അനാഥാലയത്തിൽ ആഹ്ലാദത്തിന്റെ പുത്തിരി എന്ന് പറഞ്ഞിട്ട്. ഇപ്പം യോഗ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു, ബിസിനസ് ചെയ്യുന്നു. പക്ഷെ എനിക്ക് കോളേജിൽ പോയപ്പോഴും അനാഥാലയത്തിൽ നിന്ന് വരുന്ന കുട്ടി എന്നൊരു ഒരു സിമ്പതി കിട്ടും. നമുക്ക് അതാ സിമ്പതി വേണ്ട, ആരെയും സിമ്പതി വേണ്ട. അനാഥാലയത്തിൽ വളർന്ന രണ്ട് വ്യക്തികളുടെ അന്തരമാണ്. രേഖ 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 കൂടെ പഠിച്ച കൂടെ വളർന്ന എത്രയോ കാലം നിങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. എന്തുകൊണ്ട് ഈ ഒരു നിശ്ചയദാർഢ്യം ആ കുട്ടിക്ക് ഉണ്ടായില്ല? മെച്യൂരിറ്റി ഉണ്ടാവണം. എനിക്ക് ഭാഗ്യത്തിന് അത് കിട്ടി എന്താ അറിയത്തില്ല. അതെയോ, ഭാഗ്യത്തിന് ഭാഗ്യമുള്ള ഒരു ഭർത്താവിനെ കിട്ടിക്കൊണ്ടാണോ? ഉറപ്പായിട്ട്. ഒരു ഭാര്യ എന്നതിലുപരി ഒരു വ്യക്തി സ്നേഹിക്കുന്നു, ബഹുമാനിക്കുന്നു. ഓക്കെ, എങ്ങനെ ഒരു അനാഥ കുട്ടിയെ അനാഥെന്ന് വിളിക്കാൻ പാടില്ല, പക്ഷേങ്കിൽ പോലും ആ ഒരവസ്ഥ അങ്ങനെയാണ്. എങ്ങനെ കെട്ടാൻ തോന്നി? ഞാനൊരു രാഷ്ട്രീയ പ്രവർത്തകനാണ്. എന്റെ വളരെ കോളേജ് ജീവിതം കഴിഞ്ഞ് ഞാനിങ്ങനെ മനസ്സിനകത്ത് ആലോചിച്ചൊരു വിഷയമാണ്. ഒരു അനാഥ കുട്ടി എന്നല്ല, ഒരു പാവപ്പെട്ട നിർദ്ധനയായ ഒരു കുട്ടിയെ കിട്ടിയ വിവാഹം കഴിക്കുക. ഇവിടെ ഈ കുട്ടി പറഞ്ഞത് ഇതുപോലെ നിരവധി ഒറ്റപ്പെട്ട സംഭവമല്ല, നിരവധി സംഭവങ്ങളുണ്ട്. അതായത് ഇവിടെ നിന്ന് വിവാഹം കഴിക്കാൻ വരുന്ന ഈ പെൺകുട്ടികളെ അന്വേഷിച്ച് വരുന്ന ആളുകൾ അത് ശരിക്ക് നിയമപരമായി ഈ ജില്ലാ പ്രൊബേഷണൽ ഓഫീസർ അന്വേഷണം നടത്തി അവർക്ക് സ്ഥലമുണ്ടോ, ജോലിയുണ്ടോ, വീടുണ്ടോ, ബന്ധുക്കളുണ്ടോ, ഇതെല്ലാം അന്വേഷിച്ച് റിപ്പോർട്ട് ഇവിടെ കൊടുത്തതിന് ശേഷം ചിത്രാ ഹോം സൂപ്രണ്ട് പോയി അന്വേഷിച്ച് എടുത്ത് നടത്തേണ്ട കാര്യമാണ്. എന്തുകൊണ്ട് ഇപ്പൊ ഈ കുട്ടിക്ക് ഇങ്ങനെ ദുരന്തമുണ്ടായി? ഇതുപോലെ ദുരന്തമുണ്ടായ ആൾക്കാരുണ്ടോ? ജനിച്ച് 7 ഇവിടെ എന്നെ കൊണ്ടുവന്നു. 7-ാമത്തെ ദിവസം എന്നെ വളർത്തിയ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ ഒരിക്കൽ രാത്രി 2 മണിക്ക് എനിക്കൊരു ഫോൺ വന്നു.
വന്ന സമയത്ത് ഈ കഥവിലിട്ട് അടിക്കുന്ന സൗണ്ടും കുട്ടികളെ വിളി ഭയങ്കര മക്കള് പറഞ്ഞ ചേച്ചിയെ രക്ഷിക്കണ ചേച്ചിക്ക് ആരുമില്ല എന്നൊരവസ്ഥയാണ് ഇങ്ങനെ കേൾക്കുന്നത്. ചേട്ടൻ എന്നെ കെട്ടിയ ചേട്ടനാണ്. ചേട്ടന്റെ ഉറക്കവും പോയി നമ്മൾ രാവിലെ തന്നെ വീട്ടിലെത്തിയപ്പോ ഈ ചേച്ചി അടിച്ച് ഒരുപാട് ഉപദ്രവിച്ച ഒരവസ്ഥയിലാണ്. അപ്പൊ അവിടെയുള്ള നാട്ടുകാർ പറയണ കുട്ടി എങ്ങനെയെങ്കിലും ഇതിനൊന്ന് രക്ഷിക്കാമെന്ന്. അങ്ങനെ ഞങ്ങൾ നേരെ ഈ ഹോമിൽ ഒന്ന് മേടത്തിനെ കണ്ടു. കണ്ടിട്ട് ഞാൻ പറഞ്ഞു ചേച്ചിക്ക് എന്തെങ്കിലും ഒരു വഴി തെളിച്ചു കൊടുക്കണം, ചേച്ചി ഇങ്ങനെ ഒരു അവസ്ഥയിലാണെന്ന് പറഞ്ഞു. അങ്ങനെ വനിതാ സെല്ലിൽ ഒരുപാട് ഞാൻ ഈ ചേച്ചിക്ക് വേണ്ടി ഒരുപാട് ദിവസം നമ്മൾ ജോലിയും കളഞ്ഞിറങ്ങിയിട്ട് ഇന്നും ഒരു കരയ്ക്കെത്താതെ ഒരു വീട്ടു ജോലിക്ക് ചെയ്താൽ മക്കളെ വളർത്തി കഷ്ടപ്പാടിലാണ്. എന്ന് വെച്ചാൽ ആരുമില്ലാത്ത ഒരവസ്ഥയിലാണ്. അച്ഛത്തിന്റെ സമനില തന്നെ തെറ്റോന്ന്. കുട്ടിയുടെ ഭർത്താവാണ് അതെ. എങ്ങനെ ഈ കുട്ടിയെ കണ്ടെത്തിയത്? എനിക്ക് അവിടെ ഇവിടെ നിന്ന് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമായി. ഞാനൊന്ന് ചോദിച്ചപ്പോ എന്റെ ഞാൻ ഡാൻസറാണ്. ഡാൻസറാണ്? അതെ. ഡാൻസിങ്ങിലുള്ള കുട്ടി എന്നെ വേണമെന്ന് പറഞ്ഞു. ഈ കുട്ടി ഡാൻസിംഗ് ഉണ്ടായിരുന്നു? ആ ഞാൻ കണ്ടില്ല. അപ്പം പ്യുവർ ഓപ്ഷൻ ആയിട്ടൊരു കുട്ടി ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ ആ കുട്ടി മതിയെന്ന് പറഞ്ഞു. അങ്ങനെയാണ് അദ്ദേഹത്തെ വിവാഹം കഴിച്ചത്. സമൂഹത്തിൽ എങ്ങനെയാണ് ഈ അനാഥത്വം ഉണ്ടാകുന്നു എന്നുള്ളതാണ് നമ്മൾ വിശകലനം ചെയ്യേണ്ടത്. അത് കഴിഞ്ഞ് ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ നിയമപരമായ ഒരുപാട് നടപടികൾ ഇന്ന് നിലവിലുണ്ട്. ഞാൻ വിദ്യാഭ്യാസ പ്രവർത്തകനും കുട്ടികൾക്ക് വേണ്ടിയൊക്കെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരാളായിട്ട് കൂടി ഈ കുട്ടികളുടെ കാര്യം നമ്മൾ ഓർക്കുന്നത് അപൂർവമായിട്ടാണ്. കേരള സമൂഹം ബാക്കി കുട്ടികളെക്കുറിച്ച്, കാരണം അവരുടെ രക്ഷിതാക്കള് യൂത്ത് ഫെസ്റ്റിവലുകളിൽ പോയി മുറവിളി കൂട്ടുമ്പോഴോ അവർക്ക് വേണ്ടി നിരന്തരം പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്ന പോലെ ഇവർക്ക് പ്രവർത്തിക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ടാവാം കേരള സമൂഹം അല്ലെങ്കിൽ ഏത് സമൂഹവും ഇത്തരമൊരു വിഭാഗം ആളുകളുണ്ട് എന്ന് പലപ്പോഴും ഓർക്കാറില്ല. ഇത്തരം ഒരു പരിപാടിയിലൂടെയൊക്കെയാണ് ചിലപ്പോൾ ഓർക്കുക. ഈ പരിപാടിയെക്കുറിച്ച് അറിയുമ്പോൾ അല്ലെങ്കിൽ എന്നെ അറിയിക്കുമ്പോഴാണ് അയ്യോ ഇങ്ങനൊരു വിഭാഗത്തെക്കുറിച്ച് ഞാൻ തന്നെ ചിന്തിച്ചിട്ട് എത്ര കാലമായിട്ടുണ്ട് എന്ന് ഞാൻ ഓർക്കുന്നത്. എനിക്ക് മനസ്സിലാവാത്തത് ഈ സ്ഥാപനം വ്യക്തമായിട്ട് ഇത് അന്വേഷിച്ചിട്ടല്ലേ ഇത് നടത്തുന്നത്? എന്റെ ഹസ്ബൻഡ് പറഞ്ഞ കാര്യം, ഞാൻ കല്യാണം കഴിഞ്ഞ് പോയിട്ട് ഹസ്ബൻഡ് പറഞ്ഞത് എന്റെ പേരിൽ 50,000 രൂപ ബാങ്കിൽ ഉണ്ട്, പിന്നെ ഗവൺമെന്റ് ജോലി എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അടിച്ചേൽപ്പിക്കുകയായിരുന്നു സാർ എന്റെ ജീവിതം ആ മനുഷ്യനില്ലേ, ഞാൻ കണ്ടിട്ട് പോലുമില്ല. ഇവിടുന്ന് വിളിച്ച് കാണിച്ചാണ് പെണ്ണ് കാണിക്കുന്ന. കുഞ്ഞിലെ ഞാൻ വന്നതാണ് ഇവിടെ, ഇവിടെ കിടന്ന് വളർന്ന് ഞാൻ ഇവിടുന്ന് തന്നെ എനിക്ക് പുറലോ എന്തെന്ന് അറിഞ്ഞുകൊണ്ട് മക്കൾ വന്നിട്ടുണ്ടോ? രണ്ട് മക്കളുണ്ട്. കുഞ്ഞുമക്കൾ എവിടെ? എന്റെ കുട്ടികളെ എനിക്ക് ഈ അമ്മയുടെ കണ്ണുനീര് മാറ്റാൻ നിങ്ങളാണ് ഇനി തയ്യാറെടുക്കേണ്ടത് കേട്ടോ. മാറ്റുവോ? എപ്പോഴും അമ്മ കരയാറുണ്ടോ? ഈ അമ്മ ആ ഈ അമ്മയുടെ കണ്ണീര് തുടയ്ക്കാൻ നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്. അതിനുവേണ്ടി നന്നായി പഠിക്കണം. പഠിക്കുന്നുണ്ടോ? അതേ സ്കൂളിൽ പോവാതിരിക്കണം. എനിക്കൊരു ജോലിയുണ്ടോ വീടുണ്ടോ ഒന്നും ഇവിടെ ആരും അറിയണില്ല സാർ. എങ്ങനെ ജീവിതം? കല്യാണം കഴിച്ചു വിട്ട് ഒന്നും അന്വേഷിക്കുന്നില്ല. ഇവിടെ വന്ന് പല പ്രാവശ്യം പരാതി പറഞ്ഞിട്ടുണ്ട്, ഒരു കാര്യം ചെയ്തിട്ടില്ല. അങ്ങനെ എംപ്ലോയ്മെന്റീസാണ് ഒരു കാർഡ് വന്നിട്ട് കിട്ടുക. അത് കഴിഞ്ഞ് ആദ്യം എന്നെ 95 എന്നെ എന്റെ ബാൻഡ് സാർ ഇവിടെ നിന്ന് ബാൻഡ് പഠിപ്പിച്ച മാഷ് എനിക്ക് നല്ലൊരു കല്യാണം കൊണ്ടുവന്നു സാർ. ആ കല്യാണം എന്നെ മാത്രം വിളിച്ച് കാണിച്ച് ആ പയ്യനെ ഇഷ്ടപ്പെട്ട് സ്വന്തമായിട്ട് വീടും ഉണ്ടായിരുന്നു, ഹോട്ടലും കണ്ടുണ്ടായിരുന്ന ഒരു മനുഷ്യനായിരുന്നു. കല്യാണ ഡേറ്റ് വരെ ഫിക്സ് ചെയ്ത് 3 അന്ന് ബ്ലൗസ് തച്ചുകൊണ്ടിരിക്കുമ്പോൾ വന്ന് പറയുന്നത് കല്യാണം നടക്കൂല, ഞാൻ ഡാൻസ് പരിപാടിക്ക് ഉള്ളതുകൊണ്ട് ആ പരിപാടിക്ക് വേറെ ആരെ എന്നെ പറ്റി പഠിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് മാറ്റി വെച്ചു എന്ന് പറഞ്ഞ് എന്റെ കല്യാണം മുടക്കി. ഒരു ഡാൻസിന് വേണ്ടിട്ട് ഞാൻ വിവാഹം അന്വേഷിച്ചപ്പോൾ അദ്ദേഹത്തിന് വിവാഹം കഴിച്ച് തരത്തില്ല എന്ന് പറഞ്ഞു. വിവാഹം നടത്തില്ല, മെയിൻ ആർട്ടിസ്റ്റ് ആണ്, അതുകൊണ്ട് ഒക്കത്തില്ല. പിന്നെ എന്നോട് പറഞ്ഞത് ഈ കുട്ടിക്ക് തലയ്ക്ക് സുഖമല്ല, ഇവിടുന്ന് സൂപ്പറുണ്ട്. എന്നെ പറ്റി പറഞ്ഞത് എനിക്ക് വീടും സ്ഥലവുമില്ല, ഡാൻസറായിട്ട് ക്യാരക്ടർ. വിവാഹം ഇപ്പൊ ഈ രണ്ട് വനിതകൾ മാത്രമേ സംസാരിച്ചുള്ളൂ, പക്ഷെ അപ്പോൾ തന്നെ ഈ പറഞ്ഞ ദുരന്തത്തിന്റെ ഒരുപാട് ഏടുകൾ ഇങ്ങോട്ട് പുറത്തേക്ക് വരുവാണ്. എന്താ പറയാനുള്ളത്? നേരത്തെ ഉള്ള കാര്യങ്ങൾ അറിയില്ല. ഇപ്പോഴുള്ള കാര്യങ്ങളാണെങ്കിൽ ഞാൻ വന്നതിന് ശേഷം 4 കല്യാണം നടത്തി, പ്രൊബേഷൻ ഓഫീസുകാരുടെ റിപ്പോർട്ട് വാങ്ങി, അതിനുശേഷം 2 ആൺകുട്ടിയെയും പെൺകുട്ടിയെയും ഇവിടെ കൗൺസിലിംഗ് നടത്തി, രണ്ടുപേരെയും ഒരുമിച്ച് കൗൺസിലിംഗ് നടത്തിയിട്ടാണ് ഇപ്പോൾ വിവാഹം. ഇവരെയൊക്കെ ഇവിടുന്ന് പറഞ്ഞ് അയച്ചു കഴിയുമ്പോൾ ഇവരെന്താണ് എങ്ങനെയാണ് ജീവിക്കുന്നതെന്ന് ആരെങ്കിലും അന്വേഷിക്കുന്നത്? അടിസ്ഥാനപരമായി ഈ കുട്ടികളുടെ രക്ഷകർത്താവ് എന്ന് ഗവൺമെന്റ് വീക്ഷിച്ചിരിക്കുന്നത് കളക്ടറിയാണ്. കളക്ടറാണ് രക്ഷകർത്താവ്. നമ്മൾ സാധാരണ ഒരു കുടുംബത്തിൽ ഒരു ആണിനെയും പെണ്ണിനെയും കല്യാണം കഴിച്ചു വിട്ടാൽ ആ പെണ്ണിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ, എന്ത് നടക്കുമെന്ന് ചോദിക്കാൻ പെണ്ണിന് പാരന്റ്സ് എന്നുള്ള നിലയിൽ കുടുംബക്കാരുണ്ടാവും. ഇവിടെ ആ കുടുംബക്കാരുടെ സ്ഥാനത്ത് ജില്ലാ കളക്ടറിയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ നടക്കുന്ന ഒട്ടുമിക്ക കല്യാണങ്ങളും അന്വേഷണം ശരിക്കുള്ള അന്വേഷണമല്ല, വ്യാജ റിപ്പോർട്ടാണ് ഇവിടെ കൊടുക്കുന്നത്. സർ, കഴിഞ്ഞ സൂപ്രണ്ടിന്റെ ദയനീയ സംഭവം പറയാം.
എനിക്ക് നേരിട്ട് അനുഭവമുള്ളതാണ്. കഴിഞ്ഞ സൂപ്രണ്ട് ഇവരല്ല, ഇവർ വരുന്നതിന് മുമ്പ് എൽ സി എബ്രാം എന്ന് പറഞ്ഞ സൂപ്രണ്ട് ഉണ്ടായിരുന്നു. നേരത്തെ ഒരു ഡയറക്ടറിലേക്ക് പോയി. അവരുടെ കാലത്ത് ഇവിടെ മഹാലക്ഷ്മി എന്ന് പറഞ്ഞ ഒരു അന്ത്യവാസി ഉണ്ടായിരുന്നു. ആ കുട്ടിയെ മതം മാറ്റി സജീന എന്ന പേരുമാക്കി വട്ടിയൂർക്കാവിൽ ഒരു ബന്ധക്കോസ് പാസ്റ്റ് സെലീന എന്ന പേര് മാറ്റി ബന്ധക്കോസ്റ്റ് പാസ്റ്ററുടെ വട്ടിയൂർക്കാവിൽ ഒരു പുതൂർക്കോണം എന്ന് പറഞ്ഞ സ്ഥലത്ത് എന്റെ അടുത്താണ് മാസ്റ്റർ മകന് കല്യാണം കഴിച്ചു കൊടുത്തു. ഒരാഴ്ച അവർ താമസിച്ചില്ല, അടിച്ചു പൊളിഞ്ഞു പോയ കുട്ടി ഇപ്പൊ എവിടെയാണെന്ന് പോലും. സംസ്ഥാന ശിശുക്ഷേമ സമിതിയെ സംബന്ധിച്ചാണെങ്കിൽ അനാഥ ബാല്യങ്ങൾ ഞങ്ങളുടെ അമ്മത്തൊട്ടിൽ വഴിയും അതുപോലെ തന്നെ സറണ്ടർ കേസുകളായിട്ടും വരുന്ന പിഞ്ചു ജന്മങ്ങളുണ്ട്, അവരെ ഞങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കും. നീട്ടി സ്വീകരിച്ച ശേഷം ലീഗലി ഫ്രീ ഫോർ അഡോപ്ഷൻ എന്ന ഒരു സർട്ടിഫിക്കറ്റ് ഞങ്ങൾക്ക് ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി തരുന്നതിന് ശേഷം അഡോപ്റ്റീവ് പാരന്റ്സിന്റെ രജിസ്റ്റേർഡ് ഹാൻഡ്സിന്റെ സീനിയോറിറ്റി ബേസിസിൽ അവർക്ക് കൊടുക്കും. 5 വയസ്സുവരെ പൂർണ്ണമായ സംരക്ഷണം ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഒരു സ്ഥാപനത്തിന്റെ പ്രധാന ദൌത്യം എന്ന് പറയുന്നത് കുട്ടികളെ ഇത്ര വയസ്സുവരെ ഭക്ഷണം കൊടുത്ത് വളർത്തിയിട്ട് എങ്ങനെയെങ്കിലും ആരെങ്കിലും കയ്യിൽ പിടിച്ചു മാഡം അത് കറക്റ്റാണ്. ഒരു സ്ഥാപനത്തിൽ ആരും ഇല്ലാത്തതുകൊണ്ട് നോക്കുന്നു, മൂന്നേരം ഭക്ഷണം കൊടുക്കുന്നു, കുറെ സദ്യ കൊടുക്കുന്നു, പായസം, അതൊന്നും അല്ല കാര്യം. അല്ല, 300 പേരുടെ കുട്ടിക്ക് ഒരു സ്ഥാപനത്തിൽ 5 വാർഡർമാർ, അത് അൺസയന്റിഫിക് ആണ്. ഒരു 20 ഗ്രൂപ്പുള്ള ഒരു വോളണ്ടിയർ അല്ലെങ്കിൽ സൊസൈറ്റിയിൽ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന സംഘടനകളിൽ നിന്ന് കൗൺസിലേഴ്സിനെ എടുക്കുക, അതും കുട്ടികളുമായി താതാത്മ്യം പ്രാപിക്കുന്ന കൗൺസിലേഴ്സ്. ജസ്റ്റ് വന്നു ഒരു സാലറിക്ക് വന്ന് ഒരു 1 അവർ സ്പെൻഡ് ചെയ്ത് പോകുന്നു, അങ്ങനെയല്ല. അവര് മനസ്സറിയണം. ഞാൻ എന്റെ അച്ഛൻ മരിച്ചതിന് ശേഷം അമ്മയ്ക്ക് നോക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അമ്മ തമിഴ്നാട്ടിൽ നിന്ന് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു സ്ത്രീയാണ്. അപ്പൊ അമ്മയ്ക്ക് നിവൃത്തിയില്ല, നമ്മൾ സ്വന്തമായിട്ട് വീടോ കൂടിയോ ഒന്നുമില്ല. അപ്പൊ അച്ഛൻ മരിച്ചപ്പോഴത്തേക്ക് എന്റെ 5.5 വയസ്സിൽ എന്റെ 5.5 വയസ്സിൽ ചേച്ചിയും ഞാനുമായിട്ടാണ് ഇവിടെ വന്നത്. ആകാശദൂത് സിനിമ കാണുമ്പോ ഇപ്പോഴും ഞാൻ കരയാം, കാരണം അത് സെയിം സീൻ ആയിരുന്നു ഞങ്ങളുടെ സീൻ. അപ്പൊ ഞാൻ പറഞ്ഞു രണ്ടുപേരും ഇവിടെ ആയിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, സാർ അന്ന് ഈ സ്ഥാപനം ഞാൻ വരുമ്പോ അലുമിനിയം പാത്രത്തിൽ 3 കൊഴുക്കട്ട കുറെ മുളക് കറി, ജയിൽ ശിക്ഷ, ജയിലിന്റെ അണ്ടറിലായിരുന്നു. അപ്പൊ ജയിൽ സൂപ്രണ്ട് ആയിരുന്നു, ജയിലിയമ്മ സൂപ്രണ്ട്. അപ്പൊ ഗോതമ്പ് കഞ്ഞി നിറച്ച് ചെള്ളു പാറ്റാൻ പറ്റത്തില്ല, ഇത്രയും കുട്ടികൾക്ക് 300-350 കുട്ടികളാണ് അന്നത്തെ ഇൻമേറ്റ് എന്ന് പറയുന്നത്. അപ്പോഴ് അത് കഴിച്ച് ഞങ്ങൾ എങ്ങനെ തുടങ്ങണം, എവിടെ കടിക്കണം എന്ന് പറഞ്ഞുകൂടെ അത് ഞങ്ങൾ വളർന്നു. കാക്ക കൊണ്ടിട്ട് കറക്റ്റ് കൃത്യാഹാരമാണ്, 3 നേരം എന്ന് പറഞ്ഞാൽ 3 നേരം അളന്ന് കുറച്ച കഞ്ഞിയാണ്. അതിനപ്പുറത്തില്ല കഞ്ഞിയും പേറും, കഞ്ഞിയും പേറും കിട്ടുന്ന തികയത്തില്ല. ഒരു തേർക്ക തവിയിൽ ഒരു തവി കഞ്ഞി തരും, കുടിച്ചിട്ട് വീണ്ടും നക്കി നക്കി ഇരിക്കുന്ന പറഞ്ഞ പിന്നെ വിളമ്പാൻ വരുമോ എന്ന് ആലോചിച്ചു. പക്ഷെ ഞാൻ പറയുന്നത് അത്രയ്ക്കും അങ്ങനെ കഷ്ടപ്പെട്ടിരുന്ന ഈ സ്ഥാപനത്തിനെ ഉയർത്തിക്കൊണ്ടുവന്നത് തൃത്തലൂർ കെഎസ്എസ്എംഎസ് പറഞ്ഞ സൂപ്രണ്ട് വന്നപ്പോഴാണ്. ആ സൂപ്രണ്ട് എന്റെ സോഷ്യൽ വെൽഫെയർ ടെൻഡറിൽ വന്നതാണ്. ആ മാഡം വന്നതിന് ശേഷമാണ് ഇത് സോഷ്യൽ വെൽഫെയർ. എന്റെ ചേച്ചി കല്യാണം കഴിഞ്ഞു, അവൾക്ക് 2 കുട്ടികളുണ്ട്. കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു, എന്റെ കല്യാണം കഴിഞ്ഞു, 2 കുട്ടികളുണ്ട്. ഇത് മോള്, മോൻ ഇതായിരിക്കും. ഓ, നല്ല മിടുക്കരായ കുട്ടികൾ. അവരൊക്കെ പഠിക്കുന്നുണ്ടോ? പഠിക്കുന്നുണ്ട്. മതിയായിട്ടുള്ള ഭക്ഷണം ചെറിയ നോക്ക്, അതായത് ഒരു ചിരട്ടത്തവി. തീർച്ചയായിട്ടും ഇപ്പൊ പുറത്ത് കളയുന്ന ഭക്ഷണം അന്ന് അവർക്ക് കഴിക്കാനുണ്ടായിരുന്നില്ല. ഇപ്പൊ ഞങ്ങൾക്ക് ആഹാരം കൂടുതലാണ്, നല്ല നല്ല നാട്ടുകാരായിരുന്നു. ഞങ്ങൾക്ക് ആഹാരം ഒരുപാടുണ്ട്, ഒരുപാട്. അല്ല, എന്താ കരയാൻ കാരണം? എന്താണ് എന്താ കരയ കരച്ചിൽ വരുന്നത്? കുട്ടിക്ക് എന്താണ് ഇപ്പൊ എന്താ ഇവിടെ കുറവുള്ളത് ഒന്ന് പറഞ്ഞേ. പറഞ്ഞോ, മനസ്സിലായിട്ട് പറഞ്ഞോ. ചേച്ചിമാർക്ക് പണ്ടില്ലായിരുന്നു, ഞങ്ങൾക്ക് കൂടുതലായോണ്ട് ഒരു സങ്കടം. അത്രയുള്ളൂ. സന്തോഷം കൊണ്ടാണ് കരയുന്നത്? പഠിക്കുന്നുണ്ടോ? ഞാൻ +2 പാസ്സായിരിക്കും. +2 പാസ്സായി. ഇനി എത്ര കാലം കൂടി കുട്ടിക്ക് ഇവിടെ താമസിക്കാൻ പറ്റും? വിവാഹം കഴിക്കുന്നവരെ അല്ലേ? തീർച്ചയായിട്ടും. എനിക്ക് അച്ഛനും അമ്മയില്ല. എന്റെ ഞാൻ കുഞ്ഞുനാളിലാണ് എന്റെ അച്ഛനമ്മ മരിച്ചു പോയത്. പിന്നെ എനിക്കൊരു അമ്മൂമ്മ, പിന്നെ 2 ചേച്ചിമാരുണ്ട്. ഒരു ചേച്ചി മരിച്ചുപോയി, എന്റെ 8ാം ക്ലാസ് വെച്ചാണ് ചേച്ചി മരിച്ചു പോയത്. പിന്നെ അതിനുശേഷം ഞാൻ ഇവിടെ വന്നത്. 10ാം ക്ലാസ് ആയിരുന്നു. അപ്പൊ ഇവിടുത്തെ എന്റെ മുതിർന്ന ചേച്ചിമാരുണ്ടായിരുന്നു. അപ്പൊ അവർ രാവിലെ കൊണ്ടുപോയിക്കൊണ്ടിരുന്ന ഭക്ഷണം എന്ന് പറഞ്ഞാൽ രാവിലെ കഴിക്കുന്ന ഭക്ഷണം ഉച്ചയ്ക്ക് ഉണ്ടാവും. എന്ന് വെച്ചാൽ രാവിലെ കഴിക്കത്തില്ല, ഉച്ചയ്ക്കാണ് അവരെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഈ സൂപ്രണ്ട് ഏലിയമ്മ വർഗീസ് വന്നതിന് ശേഷമാണ് അതിന് വളരെ ഒരു വ്യത്യാസ മാറ്റം വന്നത്. ആ അമ്മയെന്ന് പറഞ്ഞാൽ ഇപ്പൊ ഞങ്ങൾക്ക് രാവിലെ ഇവിടുത്തെ കിച്ചണിൽ തന്നെ രാവിലെ ഭക്ഷണം ഉണ്ടാക്കി തരുകയും അത് ഞങ്ങൾ പോയി മേടിച്ചാൽ മാത്രം മതി, വേറെ ഒന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ഇപ്പൊ ഞങ്ങൾ നന്നായി ഭക്ഷണം കഴിക്കുന്നുണ്ട്. അത് പിന്നെ വിദ്യാഭ്യാസത്തിനായിരുന്നു പറഞ്ഞാൽ ഇപ്പൊ ഞാൻ എന്റെ സ്കൂളിൽ എല്ലാ മാസവും ഇവിടുന്ന് സ്റ്റാഫ് വരാറുണ്ട്, എന്റെ കാര്യങ്ങളെല്ലാം ശ്രദ്ധിക്കാറുണ്ട്. 80 മുതൽ 96 വരെയാണ് ഞാൻ ഇവിടെ. എന്റെ അമ്മ ഉണ്ടാക്കിയതാണ്. അച്ഛൻ ഒരു പട്ടാളത്തിൽ ഉയർന്നൊരു ഉദ്യോഗസ്ഥനായിരുന്നു. വേറെ വിവാഹം കഴിച്ച് കുട്ടികളൊക്കെ ഉണ്ടുള്ളതാണെന്ന് അറിഞ്ഞ് അമ്മ അറിയാതെയായിരുന്നു വന്ന് വിവാഹം കഴിച്ചത്. അതറിഞ്ഞതോടെ അമ്മ അതിൽ നിന്ന് മാറി. പിന്നെ ഒത്തിരി ഉപദ്രവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, അതെല്ലാം മാറ്റിവെക്കുന്നു. പക്ഷെ ഇന്ന് എനിക്ക് ദൈവം നല്ലൊരു ജീവിതം തന്നു. ഇവിടെ അന്ന് ഞങ്ങൾ എന്റെ വിവാഹ സമയത്ത് ഇവിടെ അന്വേഷണത്തിന് വരുന്ന ഷീല മേഡം ആയിരുന്നു.
അവര് ഒരു കള്ളത്തരവും കാണിച്ചിട്ടില്ല, എല്ലാം സത്യസന്ധമായിട്ട് ഉള്ള റിപ്പോർട്ടായിരുന്നു കൊണ്ടുവന്നത്. അതുപോലെ എനിക്ക് ആ റിപ്പോർട്ട് നല്ലതായിരുന്നു. ആ ഭർത്താവ് എന്നെ കൊണ്ടുപോയി വിവാഹം കഴിച്ചിന്ന് പൊന്നുപോലെ നോക്കുന്നുണ്ട് എനിക്ക്. പക്ഷെ മറ്റോ എന്നെ പോലെ കഴിഞ്ഞ മറ്റു കുട്ടികളിൽ നിന്ന് കഷ്ടപ്പെടുന്നതിൽ എനിക്ക് വിഷമമുണ്ട്. എന്റെ പേര് ഉണ്ണിമായ, ഞാൻ 9ാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ എന്റെ 4ാം ക്ലാസ് വെച്ചാണ് ഇവിടെ വന്നത്. എന്നെ പ്ലസ് വെച്ച് 2 മാസം കഴിഞ്ഞപ്പോൾ എന്റെ അമ്മ മരിച്ച്. പിന്നെ എന്നെ വളർത്തുന്നത് എന്റെ അച്ഛന്റെ ബന്ധുക്കളാണ്. എനിക്കൊരു ചേച്ചിയുണ്ട്. ചേച്ചി ഇവിടെ നിന്നാണ് പഠിച്ചിരുന്നത്. ചേച്ചി കഴിഞ്ഞ ഡിസംബറിൽ കല്യാണം കഴിഞ്ഞു പോയി. ചേച്ചി ഇപ്പൊ സുഖമായി ജീവിക്കുന്നു. പിന്നെ ഈ ഇടയ്ക്കായിട്ട് എന്റെ അച്ഛൻ മരിച്ചുപോയി. 4ാം ക്ലാസ്സിൽ ഇവിടെ കൊണ്ടുവന്നപ്പോഴൊക്കെ സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ പിന്നെ ആയപ്പോ എന്റെ സങ്കടങ്ങളൊക്കെ മാറി. ചേച്ചി കെട്ടിപ്പോയപ്പോഴൊരു സങ്കടം ഉണ്ടായിരുന്നു. പിന്നെ ചേച്ചി കാണാൻ വരും. ചേച്ചിക്ക് ഒരു കൊച്ചുണ്ട്. ഇപ്പൊ ഉള്ളവർക്ക് വിദ്യാഭ്യാസം എല്ലാവർക്കും ഉണ്ട്. മുമ്പെന്ന് വെച്ചാൽ ഇവിടെ പ്രോഗ്രാമിന് ആള് വേണം, അതുകൊണ്ട് എപ്പോഴും ഇവിടെ കുട്ടികൾ ഉണ്ടാവണം. ഞങ്ങൾ പുറത്ത് പഠിക്കാൻ പോകാൻ പാടില്ല. SSLC പരീക്ഷയുടെ അന്നൊക്കെ രാവിലെ പരീക്ഷയാണെങ്കിൽ അല്ലെങ്കിൽ ഉത്സവപ്പറമ്പിലായിരിക്കും ഞങ്ങൾ. അവിടെ നിന്ന് ഓടി ഒന്ന് കുളിച്ച് ഏത് പരീക്ഷയാണെന്ന് പോലും അറിഞ്ഞുകൂടാ. ഇവിടെ നിന്ന് നേരെ പോവും, പോയി അവിടെ കൂട്ടുകാരോട് ചോദിക്കുക ഏതാണ് ഇന്നത്തെ പരീക്ഷ. അങ്ങനെ പഠിച്ചവരാണ് ഞങ്ങളെല്ലാം. കോളേജ് ഞങ്ങൾ മൂന്നൂർ കരമന NSS കോളേജിലായിരുന്നു. ഞാൻ 10ാം ക്ലാസ് ജയിച്ചു കഴിഞ്ഞ് ഞങ്ങൾ 20 പേര് ഇവിടെ നിന്ന് SSLC എഴുതി. ഞാൻ ഒരാളെ ജയിച്ചുള്ളൂ. അപ്പൊ എനിക്ക് സന്തോഷം, എനിക്ക് പഠിക്കാൻ പറ്റും. പക്ഷെ സൂപ്പർണ വിളിച്ചപ്പോൾ സൂപ്പർണ പറഞ്ഞു അങ്ങനെ പറ്റൂല, ഒരാളായിട്ട് വിടാൻ പറ്റില്ല, ഇയാൾ ഇനി ആരെങ്കിലും ഇവിടുന്ന് പഠിച്ച് വരട്ടെ, അപ്പോഴും ഇയാളെ വിടാം. അങ്ങനെ ഞാൻ ഇവർക്കും ഈ കൂടെയുള്ള എല്ലാവർക്കും ട്യൂഷൻ എടുത്തത്. എന്ന് വെച്ചാൽ ആരെങ്കിലും ഒരാൾ പഠിച്ചാലേ എനിക്കും കോളേജിൽ പോകാൻ പറ്റുള്ളൂ. 2 വർഷം ഞാൻ ഇവിടുത്തെ ടെലിഫോൺ ബൂത്തിലും ഒക്കെ ജോലി ചെയ്ത് അങ്ങനെ ഇരുന്നതിന് ശേഷമാണ്, ഇവർ രണ്ടുപേരും ജയിച്ചു വന്നതിന് ശേഷമാണ് എന്നെ പഠിക്കാൻ വിട്ടത്. അത് പഠിച്ച് ഞങ്ങൾ കോളേജിൽ പോകുമ്പോഴും ഞങ്ങൾക്ക് ഇവിടുന്ന് ഭക്ഷണമില്ല. രാവിലെ 8:30 ഞങ്ങൾ ഇവിടുന്ന് പോകുമ്പോൾ വെളുപ്പിനെ ഈ വഞ്ചി ഫോർ വണ്ടിയിൽ നിന്ന് വെച്ചിട്ട് കഞ്ഞിയും പയറോണ് തരണത്. ഉച്ചയ്ക്ക് ഞങ്ങൾ അത് 1 മണിക്ക് എടുത്ത് തുറന്ന് നോക്കുമ്പോൾ വളിച്ച് നാറിയിരിക്കും. ഇവര് വേറെ ഇക്കണോമിക്സ്, ഞാൻ ലോജിക്ക്. ഞങ്ങൾ ക്ലാസ്സിൽ എന്റെ കൂട്ടുകാരടുത്ത് ഞാൻ പറയും, ഉണ്ണാൻ വിളിക്കുമ്പോൾ ഞാൻ പറയും എന്റെ കൂട്ടുകാരുണ്ട്, ഞാൻ അവരോട് പോയി ഇത് കഴിച്ചോളാം. അവര് പറയും സന്ധ്യയുടെ കൂടെ പോയി ഞങ്ങൾ കഴിച്ചോളാം. ഞങ്ങൾ മൂന്നുപേരും ഓരോ കുട്ടികൾ ഭക്ഷണം കൊണ്ട് കളയണത് ഞങ്ങൾ നോക്കിയിരുന്ന് കരയും. ദൈവമേ ഒരു അപ്പൊ പട്ടികളൊക്കെ അത് തിന്നുമ്പോൾ ഞങ്ങൾ വിചാരിക്കും, ദൈവമേ ഒരു പട്ടിയായിരുന്നെങ്കിലും മതിയായിരുന്നു, നല്ല ഭക്ഷണമെങ്കിലും കഴിച്ച് നമുക്ക് പഠിക്കാം. പക്ഷെ ഇത് ഞങ്ങളെ കൂട്ടുകാർക്ക് ആർക്കും അറിഞ്ഞുകൂടാ. ഞങ്ങളെ കൂടെ പഠിക്കുന്ന മറ്റു കുട്ടികളുടെ വീട്ടില് പോയി ഞങ്ങൾ ഇവിടെ അറിയാതെ പോയി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. കുട്ടികൾ ചിലപ്പോൾ അതില് ഭയങ്കര സ്മെല്ല്, അത് നമ്മൾ കഴിക്കാതെ പോകും. ഞാൻ 92 ഇവിടെ ചിത്ര ഹോമിൽ വന്നാണ്. എന്റെ അച്ഛൻ ക്യാൻസർ ബാധിച്ച് എന്റെ അച്ഛൻ മരിച്ചു. എന്റെ നേരെ മൂത്ത സഹോദരൻ തലയിൽ തേങ്ങ വിണി കയ്യും കാലും തളർന്നു. എന്റെ അമ്മയ്ക്ക് എന്റെ അണ്ണനെ എന്നെയും നോക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ ഇവിടെ കൊണ്ടുവന്നാക്കി. അന്ന് ഞാൻ മണക്കാട് സ്കൂളിലാണ് പഠിച്ചിരുന്നത്. അവിടെ ഒരു വർഷത്തിൽ 2 പ്രാവശ്യം ഡൊണേഷൻ അടയ്ക്കണം. അതിൽ എന്റെ അമ്മയ്ക്ക് 2 പ്രാവശ്യത്തെ ഡൊണേഷൻ അടയ്ക്കാൻ ഒരു പ്രാവശ്യം ഡൊണേഷൻ അടയ്ക്കാൻ പറ്റാത്തതുകൊണ്ട് എന്നെ 7ാം ക്ലാസ്സിൽ തോപ്പിച്ച് എന്റെ മാർക്ക് ലിസ്റ്റ്. അപ്പൊ എന്നെ ഇവിടെ ഉള്ളൊരു പറഞ്ഞു എന്നെ പഠിപ്പിക്കാൻ വിടത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇത് ഇയാളെ മോശം ചെയ്തുകൊണ്ടാണ് ഇയാളെ തോപ്പിച്ച് തന്നു. എന്റെ അമ്മ കളക്ടർക്ക് പേപ്പർ എടുത്ത് റിവാലേഷൻ ചെയ്തു വെച്ചപ്പം എല്ലാത്തിലും 18 മാർക്കിനേക്കാളും ഇപ്പോ മാർക്കുണ്ട്. അപ്പം പറഞ്ഞു എന്നെ ഇനി അവിടെ പഠിക്കാൻ വിടത്തില്ല, ഇയാൾ ഇനി ഇവിടെ എന്തെങ്കിലും ജോലി ചെയ്താൽ മതി എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് വീണ്ടും പഠിക്കണം എന്ന് ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ വീണ്ടും അവിടുന്ന് TC വാങ്ങിച്ച് ഇവിടെ ഒന്ന് കോട്ടയ സ്കൂളിൽ ഒന്ന് പഠിച്ചു. അപ്പൊ ഞാൻ ഇവിടെ 2000 വരെ ഇവിടെ നിന്നുകൊണ്ട് ഇന്നപ്പോ എന്റെ ചേച്ചി വീട്ടു പണിക്കൊക്കെ പോയ ജോലി ചെയ്യുന്നത്. എന്റെ ചേച്ചിക്ക് പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്ന് എന്റെ ചേച്ചി പോയി. പിന്നെ എന്റെ ചേച്ചി മരിച്ചു കഴിഞ്ഞപ്പോ അമ്മയ്ക്കും അണ്ണനും വേറെ ആരും നോക്കാനില്ലാത്തത് കാരണം ഞാൻ ഇവിടുന്ന് പോയി. വിവാഹം കഴിഞ്ഞില്ല? ഇല്ല, വീട്ടിൽ നിന്ന സമയത്ത് എനിക്കൊരു വിവാഹാലോചന വന്നിരുന്നു, ഉറച്ചിരുന്നു. അന്ന് ഞങ്ങൾക്ക് 3 സെന്റ് സ്ഥലമേ ഉണ്ടായിരുന്നുള്ളൂ. ആ വീട് വിൽക്കും വരെ അയാൾ നോക്കിയിരുന്നു. കല്യാണത്തിന് 10 June കല്യാണം വെച്ചിരുന്നു. 10 April വരെ അയാൾ നോക്കി. വീട് വിറ്റ് പൈസ കൊണ്ടുപോയപ്പോ അയാൾക്ക് കല്യാണം നടക്കാൻ താല്പര്യമില്ല. 1 ആഴ്ച കൊണ്ട് ഇനി കല്യാണം നടക്കാനില്ല എന്ന് പറഞ്ഞു. അന്ന് 2007 എന്റെ കല്യാണം മുടങ്ങി. ഇതൊക്കെ ജീവിതത്തിന് വേണ്ടിയാണ്. ചിലർ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടു പോയി, പക്ഷെ ബഹുഭൂരിപക്ഷം ആൾക്കാരും ജീവിതത്തിന്റെ എന്താ പറയാ, അനിവാര്യമായിട്ടുള്ള ചുഴിയിൽപ്പെട്ട് കാലിട്ടൊരു വീണ്. ആ ഒരു ദുരന്തമാണ് നമുക്ക് ഇതിനകത്ത് നിന്ന് കാണാൻ പറ്റുന്നത്. ഇനിയെങ്കിലും നമ്മൾ കണ്ണു തുറക്കേണ്ടതില്ലേ? ഇത് ഇവിടെ ആദ്യം കൊടുക്കേണ്ടത് വിദ്യാഭ്യാസവും ഒപ്പം അവർക്ക് ജീവിക്കാനുള്ള ഒരു കോൺഫിഡൻസുമാണ് ആദ്യം നൽകേണ്ടത്. അതാണ് ആദ്യം അവർക്കൊരു ഓരോ സ്റ്റേജിലും ആ കുട്ടികൾ എന്താണ് ജീവിതത്തിൽ ലക്ഷ്യമാക്കേണ്ടത് എന്നാണ്. അല്ലാതെ ഇവിടെ ഇത്ര നാൾ പഠിച്ചു, കല്യാണം കഴിഞ്ഞു പോയി, ഏറ്റവും നല്ല ഭാര്യയായി ജീവിക്കാമെന്ന് ഒരാൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ ചെറിയ പെൺകുട്ടികളെല്ലാവരും മനസ്സിലാക്കിക്കൊള്ളൂ, നമ്മളെ ആർക്കും നശിപ്പിക്കാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഉള്ളിലുള്ള വിദ്യയെ ഒരാൾക്കും നശിപ്പിക്കാൻ പറ്റില്ല. നിങ്ങൾക്ക് ഒരിക്കലും കല്യാണം ഒരു ഡ്രീം ആവരുത്. നിങ്ങൾക്ക് സ്വന്തം കാലിൽ നിൽക്കുക. കുട്ടികൾ കഴിഞ്ഞ 2012 ഇന്റർനാഷണൽ ലെവലിൽ നമ്മുടെ ഫിലിം ഫെസ്റ്റിവലിൽ പങ്കെടുത്ത 2 കുട്ടികളായിരിക്കുന്നത്.
പിന്നെ അതുകൂടാതെ ഇപ്പോൾ മെഡിക്കൽ എൻട്രൻസിന് എന്റെ ഇവിടെ ഞാൻ ബോയ്സിന്റെ വാർഡനാണ്. മെഡിക്കൽ എൻട്രൻസ് പഠിക്കുന്ന ഒരു കുട്ടിയാണ് ഇരിക്കുന്നത്. ഇത് ഫുഡിൻ ഇൻസ്പെക്ടറായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ ഇതിന്റെ ഇത് കഴിഞ്ഞിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന കുട്ടികൾ 2005 എം എ വിദ്യാർത്ഥിയായിരുന്നപ്പോ ഇവിടെ മുഖ്യമന്ത്രി സാർ ഉമ്മൻചാണ്ടി സാർ ഇവിടെ വന്നായിരുന്നു. വന്നപ്പോൾ എന്റെ അവസ്ഥ അനുസരിച്ച് എനിക്ക് അച്ഛനില്ല അമ്മയില്ല ആരുമില്ല. ഞാൻ 5 വയസ്സിൽ ഇവിടെ വന്നതാണ്. വന്നിട്ട് ഞാൻ എന്റെ പ്രയാസങ്ങളെല്ലാം എഴുതി സാറിന് കൊടുത്ത് സാർ എനിക്ക് ദിവസവേദന അടിസ്ഥാനത്തിൽ ഒരു ജോലി തരാമെന്ന് പറഞ്ഞു. എനിക്കത് തന്നില്ല. ഞാൻ 2 മാസം ഞാൻ സെക്രട്ടറിയിൽ കയറി ഇറങ്ങി. പിന്നെ പിന്നെ പാസ് എടുക്കണ്ട എന്നെ അവർക്ക് എല്ലാവർക്കും അറിയാം. ഞാൻ ചെല്ലുമ്പോ പാസ് വേണ്ട പൊക്കോളാൻ പറയും. ആ അവസ്ഥയായിട്ട് പോലും എനിക്കൊരു ജോലി കിട്ടിയില്ല. പിന്നെ ഇവിടെ ശ്രീ ചിത്ര ഹോമിലെ എൻ അയ്യപ്പ സാർ ആ കാലഘട്ടത്തിൽ സാറ് കളക്ടർ ആയിരുന്നപ്പോഴും സാറിന് ഞാൻ ഇവിടെ ക്ലർക്കായിട്ട് ഓഫീസിൽ ഒരു വേക്കൻസി ഉണ്ടായിരുന്നു. ലീവ് വേക്കൻസിൽ അവിടെ ഞാൻ ഇരുന്നായിരുന്നു. ഇരുന്ന് ഞാൻ പ്രസവത്തിന് പോയി മോനെ പ്രസവിക്കാൻ വേണ്ടിയിട്ട് പോയിട്ട് പിന്നെ തിരിച്ചു വന്നപ്പോ അതിലും അതായത് എന്നെ എന്തോ ഇതിനകത്ത് കേട്ടാൻ പാടില്ല. എം എ പഠിച്ച ഒരു കുട്ടി ഒരു ദിവസം സാധാരണ പഠിച്ചതല്ല, കഷ്ടപ്പെട്ട് നൊന്ന്. ഞങ്ങളുടെ ചെറിയ കാലത്ത് ഞങ്ങളുടെ 10 വയസ്സില് ഞങ്ങൾ പിച്ചയെടുത്താണ് ഈ സ്ഥാപനം വളർന്നത്. ഞങ്ങളെല്ലാവരും ഒരു ബോക്സ് ശ്രീചിത്ര ഹോമിൽ എഴുതിയ ബോക്സും കൊണ്ട് ഈ തെരുവോട് ഞങ്ങൾ നിൽക്കും. കൊച്ചു പ്ലേജ് ഞങ്ങളെ കൂടെ നിൽക്കും. ഞങ്ങൾ മാത്രമല്ല ഞങ്ങൾ അന്നത്തെ കുട്ടികളും സൂപ്രണ്ട് ഞങ്ങളുടെ സൂപ്രണ്ട് അമ്മയും ഞങ്ങളുടെ കൂടെ തെരുവിൽ. അന്ന് പണ്ടില്ല, അന്ന് ഫണ്ടില്ലായിരുന്നു. ഈ കാണുന്ന 10 ലക്ഷം 50 ലക്ഷം ഒന്നും അന്നില്ല, സംഭാവനകളില്ല. ശ്രീചിത്രാഹോം എന്തെന്ന് അറിഞ്ഞു തുടങ്ങുന്ന സമയമാണ്. അന്ന് അറിഞ്ഞു തുടങ്ങാനുള്ള കാരണം മാഡത്തിന്റെ ബുദ്ധിയിൽ വെച്ച ഈ കലകളായിരുന്നു. ഡാൻസ്, ബാല, താലപ്പൊലി, ഭജന, ഇതുപോലുള്ള ബാൻഡ് ഇതൊക്കെ. ബാൻഡ് എന്ന് പറഞ്ഞ അന്നത്തെ കാലത്ത് ഞങ്ങളുടെ സമയത്ത് ഇവിടെ പഠിച്ചവളാണ്. അതുകൊണ്ടാണ് അവൾക്ക് സങ്കടം. എം എ വരെ പഠിച്ചിട്ട് ഒരു ജോലിയില്ല. അത്ര ഞങ്ങൾക്ക് അന്നത്തെ കാലഘട്ടത്ത് പഠിക്കാനുള്ള എം എ പഠിച്ചു. അച്ഛനും അമ്മയില്ല, ആരുടെയും തടലില്ല, സ്വന്തമായിട്ട് പിച്ച എടുത്ത് പഠിച്ചിട്ട് ഇവർക്കൊന്നും ജോലി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഈ സമൂഹത്തിന് എന്ത് മനുഷ്യാവസ്ഥയുള്ളത്? പറഞ്ഞ സത്യമാണ്. ഇവിടെ ഈ ചർച്ച തുടങ്ങുമ്പോൾ തന്നെ ഇവിടുത്തെ അന്തേവാസികളായിരുന്നു ഞങ്ങൾക്കൊരു ഇന്റർവ്യൂ കാർഡ് വരാൻ വേണ്ടി ഞങ്ങൾ പ്രയാസപ്പെട്ടത്. വന്നു കഴിഞ്ഞപ്പോ സഹായം കിട്ടാത്തത്. വാസ്തവത്തിൽ ഒരു അപകടം എന്ന് പറയുന്നത് ഇതിന് സോഷ്യൽ കമ്മിറ്റ്മെന്റ് ഉണ്ടെന്ന് പുറത്ത് നമ്മൾ പറഞ്ഞു നിൽക്കുന്നതിനപ്പുറമായി ഒരു കാര്യങ്ങൾക്കും ഇവിടെ ഒരു ഫോളോ അപ്പ് ഇല്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണത്. ഇപ്പൊ ഇവിടെ പറഞ്ഞ ഒരു സഹോദരി മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടി ഇവിടെ വന്നപ്പോ അവർക്ക് തൊഴിൽ കൊടുക്കാം എന്ന് പറഞ്ഞ ഒരു വിഷയം, അത് വാസ്തവത്തിൽ ഇത് പലർക്കും ഉമ്മൻചാണ്ടി പറഞ്ഞിട്ട് പലർക്കും തൊഴിലൊക്കെ അങ്ങനെ ചെയ്തു കൊടുത്ത സംവിധാനങ്ങളുണ്ട്. ഇത് ഈ ഒരു പൊതു ചർച്ചയിൽ ഇത് വന്ന സാഹചര്യത്തിൽ ഞാൻ പേഴ്സണലി ഉറപ്പ് തരുന്നു ഈ സംഭവം ഇന്ന് തന്നെ നാളെ മുഖ്യമന്ത്രി തിരുവനന്തപുരത്തെത്തിയാൽ ഈ ചർച്ചയിൽ നടന്നൊരു വികാരത്തിന്റെ ഫലമായി ഇത് ഞാൻ തന്നെ കൊണ്ടുപോയി മുഖ്യമന്ത്രിയോട് കാണിച്ച് അത് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് ഞാൻ ഒരു അവസ്ഥയിൽ എത്തി നിൽക്കുന്ന കുട്ടിയുടെ കാര്യത്തിൽ ഇന്ന് ആർക്കാണ് അതിന്റെ ഉത്തരവാദിത്വം? അത് ആദ്യം ഈ സ്ഥാപനത്തിൽ ഓരോ വീട്ടിൽ ജോലി ചെയ്ത് കിട്ടുന്ന പൈസ കൊണ്ട് ഞാൻ ഒരു ഹോസ്റ്റലിൽ എനിക്ക് സുരക്ഷിതമായി നിൽക്കണ്ടേ? ഒരു ഹോസ്റ്റലിൽ പൈസ കൊടുത്ത് പേയിങ് ഗസ്റ്റായിട്ട് ഇങ്ങനെ മാറി മാറി 4 വർഷം കൊണ്ട് ഞാൻ നിൽക്കുകയാണ്. എനിക്ക് സർക്കാരിൽ രണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ടോ? രണ്ട് കുട്ടികളും ഇതിനകത്ത് അന്തേവാസികളാണ്. ഒരു ആന്റിഘോഷിന്റെ തലയിൽ ഒരു പെൺകുട്ടിയെ കെട്ടിവെച്ചു. അതായത് യഥാർത്ഥ റിപ്പോർട്ട് മറച്ചു വെച്ചുകൊണ്ട് വ്യാജമായ റിപ്പോർട്ടിന് മുകളിൽ ഒരു കുട്ടിയുടെ ജീവിതം ഹോമിച്ചു. അവിടെ ആരെങ്കിലും ഉത്തരവാദികളാകണ്ടേ? മാത്രമേ വന്നിട്ടുള്ളൂ. ഇനിയും പല കുട്ടികളുണ്ട്, പല കുട്ടികളുണ്ട്, പല കുട്ടികളുണ്ട്. ഇനി ഒരു കുട്ടികൾ ഒരു കൊച്ചിനെ കല്യാണം കഴിച്ചു 100 രണ്ടുപേര് നോക്കണം. സഹകരണം പറഞ്ഞതാ 100 രണ്ടുപേര് മാത്രമായിരിക്കാം നല്ല രക്ഷപ്പെട്ടത്. ബാക്കി എല്ലാം കഷ്ടപ്പെടുന്ന കുട്ടികളാ. അത് റിപ്പോർട്ട് നല്ലതായിട്ട് വരുന്നില്ല. എന്റെ പേര് രാജ്മോഹൻ. 15 വർഷം അനാഥാലയത്തിൽ വളർന്ന ആളാണ് ഞാൻ. ഇന്ന് ടെർമോ പെൻബോളിൽ വർക്ക് ചെയ്യുന്നു. 12 വർഷം ശ്രീചിത്ര ഹോമിലും 3 വർഷം ആഫ്റ്റർ കെയർ ഹോമിലും ബാക്കി 10 വർഷം തെരുവിലും വളർന്നിട്ടാണ് ഞാൻ ഇവിടെ ഈ സമയത്ത് ഇവിടെ ഇരിക്കുന്നത്. 10 വർഷം തെരുവിലും വളർന്നു. 10 വർഷം തെരുവില്. കാരണം ഐ എം എ റിയൽ ഓഫർ. വിവാഹശേഷം എന്തെങ്കിലും കഷ്ടപ്പാടുകൊണ്ട് ഇവിടെ ഈ ഓഫീസിൽ വരുന്നവരോട് വെറുപ്പാണ്. ഇവിടെ ഇരിക്കുന്ന പലർക്കും ഈ കണ്ണീരോട് കൂടി വരുന്നവരോട് വെറുപ്പാണ്, വെറുപ്പാണ്. കുറച്ചുപേരെ മാത്രം, കുറച്ച് സ്റ്റാഫുകൾ, എല്ലാവരും തന്നെ പറയുന്നത് കുറച്ചുപേര് ചില അമ്മമാരുണ്ട് ഇവിടെ, അവർക്ക് സ്നേഹമാണ്. അവരുടെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യം കൊണ്ട് അവരെ സഹായിച്ചാലേ ഉള്ളൂ. ഹോമിൽ നിന്ന് യാതൊരുവിധ മുൻപുള്ള കാര്യമാണ്, യാതൊരു സഹായം അവർക്കുണ്ടായിട്ടില്ല. എനിക്കാണെന്ന് വെച്ചാൽ ലോകത്താരും ഇവിടെയാണ് ആശ്രയം.
ഇവിടെ വരുമ്പോ ഭയങ്കര അന്യത്വമാണ്. ഇവിടെ വരാൻ ഹോം വന്നു വരുമ്പോ നമുക്ക് ശരിക്കാണെങ്കിൽ ലോകത്ത് ആരുമില്ല. ഇവിടെ പിച്ചുവെച്ചതാണ് ഈ കുട്ടിയെ. ഒരു ചോരക്കുഞ്ഞായി ഭാഗ്യലക്ഷ്മി ഏഴാം ദിവസം ഒരു ചോരക്കുഞ്ഞായിട്ട് ഇവിടെ വന്നാണ്. ഇത്രയും ഒരു സെക്കൻഡ് ഇത്രയും കാലം ഇവിടെ ജീവിച്ചു. പക്ഷെ ഇവിടെ തിരിച്ചു വരുമ്പോൾ അവർക്ക് ഒരു സനാഥത്വം ഇല്ല. ഇത്രയും വർഷം അല്ലെ നമ്മൾ വരുമ്പോ ഭയങ്കര അന്യത്വം. ഇവിടെ വരാൻ തോന്നൂല. എന്താ വെച്ചാൽ സ്നേഹമുള്ള കുറച്ച് രണ്ടു മൂന്ന് അമ്മമാരുണ്ട്. അവർ ഇനി പോയി. ഇനി സുലോചന എന്ന് പറഞ്ഞൊരു ഡ്യൂട്ടി അമ്മയുണ്ട്. അവര് ഭയങ്കര സ്നേഹം. വന്നാ നമുക്ക് മക്കളെ വാങ്ങുന്ന ആഹാരം തന്നെ നമ്മളെ വിടുകയുള്ളൂ. അവര് പോയ ഇനി ഇവിടെ ആരുമില്ല. ഞാൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു. എന്റെ അമ്മ പ്രസവിച്ചപ്പോ തന്നെ അച്ഛൻ പിണങ്ങിപ്പോയി. ഞാൻ ഇവിടെ വരാൻ കാരണം എനിക്ക് താമസിക്കാൻ വീടില്ലായിരുന്നു. ശർക്കര ക്ഷേത്രത്തിൽ കിടന്നപ്പം അവ RSSലുള്ള ചാട്ടന്മാരാണ് എന്നെ ഇവിടെ കൊണ്ടാക്കിയത്. എനിക്ക് ഇവിടെ ക്രിസ്മസും ആണോക്കെ ആഘോഷിക്കുന്നത്, വീട്ടിൽ ആഘോഷിക്കാൻ പറ്റൂല. ഇവിടുത്തെ സൂപ്രണ്ടമ്മ അതിനെല്ലാം ഒരുക്കി തരുന്നുണ്ട്. ഇവിടെ ഡാൻസിനും പാട്ടിനും എല്ലാത്തിനും സൂപ്രണ്ടമ്മ ഒരുക്കുന്നുണ്ട്. അതേപോലെ ഭക്ഷണം, നമുക്ക് കിട്ടുന്ന ഭക്ഷണം കുറച്ചും നമ്മൾ കളയുന്നുമുണ്ട്. പിന്നെ എനിക്ക് വീട്ടിൽ കളിക്കാനും ഒന്നിനും കൂട്ടുകാരില്ലായിരുന്നു. ഇവിടെ വന്നപ്പോ എനിക്ക് കൂട്ടുകാരുമുണ്ട്. ഇവിടെ അടിസ്ഥാനപരമായി നേരത്തെ പറഞ്ഞ ഭക്ഷണം ഇല്ലായ്മയിൽ നിന്ന് നമുക്ക് ഭക്ഷണം സുഭിക്ഷമായി ഇവിടെ ഇപ്പോ ഉണ്ട്. സ്പോൺസർമാരുണ്ട്. ഇതിനകത്ത് ആവശ്യം അവർക്ക് മെന്റൽ കറേജ് കൊടുക്കുക, ഒരു ദീർഘവീക്ഷണം ഉണ്ടാകുക, അവരെ മനസ്സിൽ പ്ലാനിങ്ങിനുള്ള ഒരു ഒരു കോപ്പ് കൂട്ടി കൊടുക്കുക. ആ തരത്തിൽ കുട്ടികളെ മനോബലം ഉണ്ടാക്കി കൊടുക്കുന്ന സ്റ്റഡി ക്ലാസുകളും അതുപോലുള്ള സംവിധാനങ്ങളും ഉണ്ടാക്കി ലൈഫ് സ്കിൽസ് അടക്കമുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവരിൽ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കണം. ഇവിടുത്തെ വാർഡനാണ്. മുന്നേ ആണെങ്കിൽ ഇവിടെ എന്റെ ചേച്ചി എന്റെ അനീജത്തി ഞാന് ഞങ്ങൾ മൂന്ന് പേരും ഏഴെട്ട് മക്കളുള്ളൂ. അമ്മയ്ക്ക് വളർത്താൻ നിവർത്തിയില്ല, അച്ഛൻ ഉപേക്ഷിച്ച് പോയി. അന്നേരം ഇവിടെ ആക്കിയിരുന്നതാണ്. ഇവിടെ നിന്ന് കുറച്ച് നാളൊക്കെ നിന്ന് പഠിച്ച ശേഷം ഞാൻ എന്റെ വീട്ടിൽ പോയി. സാമ്പത്തികം ഇല്ലാത്തതുകൊണ്ട് സാമ്പത്തികം കുറഞ്ഞ ഒരു മനുഷ്യനെ തന്നെ ഞാൻ കെട്ടി. ആ മനുഷ്യന് പെട്ടെന്ന് കണ്ണ് കാഴ്ച ഇല്ലാതായി. എന്റെ മക്കള് പിന്നെ അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോഴത്തേന് എന്റെ ഭർത്താവ് കാഴ്ചയില്ല, ബ്ലൈൻഡ് ആയിരുന്നു. 95% കാഴ്ചയില്ല. സർട്ടിഫിക്കറ്റ് ഇപ്പൊ ഇവിടെ വാർഡനാണ്. അങ്ങനെ ഞാൻ എന്റെ നിലനിൽപ്പിന് വേണ്ടി ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കുറച്ച് വായ്പയൊക്കെ എടുത്ത് ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കച്ചവടം ചെയ്ത് എന്റെ ഭർത്താവിനെയും രണ്ട് മക്കളെ നന്നായിട്ട് ഞാൻ ജീവിച്ചു. എനിക്കൊരു ചോദ്യം ഇത്രയേ ഉള്ളൂ. അതായത് നിങ്ങൾ ഇവിടുത്തെ ഒരു ഇൻമേറ്റ് ആയിട്ട് വളർന്നതാണ്. സ്വാഭാവികമായിട്ട് ഇവിടെയുള്ള കുട്ടികളുടെ വിഷമങ്ങള്, മാനസികവും സാമ്പത്തികവും സാമൂഹികവും ഒക്കെ കുടുംബപരമായിട്ടുള്ള വിഷമങ്ങളൊക്കെ അനുഭവിച്ച് വളർന്ന ആളാണ്. നിങ്ങൾക്ക് മറ്റുള്ള വാർഡന്മാരെക്കാൾ കൂടുതൽ ഒരു ഉത്തരവാദിത്തം നിർവഹിക്കാനുണ്ട്. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു വരികയാണ്. അത് കഴിഞ്ഞിട്ട് ഇവിടെ വാർഡനായിട്ട് എന്റെ കഷ്ടമെല്ലാം ഞാൻ പറഞ്ഞപ്പോഴോ അന്ന് ഇന്റർവ്യൂ സമയത്ത് എന്നെ ഇവിടെ സെലക്ട് ചെയ്തു. എന്റെ ഭർത്താവിന്റെ സർട്ടിഫിക്കറ്റ് എല്ലാം വാങ്ങി. ഇവിടെ വന്ന് നോക്കുമ്പോ പണ്ട് ഞങ്ങൾ ഈ കൊച്ചു പറഞ്ഞ കണക്ക് ഉണ്ടയും മുളക് കറി ഗോതമ്പ് ചോറൊക്കെ കഴിക്കാൻ നല്ല പ്രയാസം ഉണ്ടായിരുന്നു. എന്താ സാർ ഇപ്പൊ നല്ല ഭക്ഷണം കൊടുക്കുന്നുണ്ടോ? നല്ല ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ അതിശയിച്ചു പോവുകയാണ്. എന്താ പേര്? എന്റെ പേര് അശ്വതി. ഞാൻ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്ന ഫോർട്ട് ഗേൾസ് മിഷൻ ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്. ഞാനിവിടെ വന്നിട്ട് 4 വർഷമാകാൻ പോകുന്നു. 4 വർഷം ആരെ കൊണ്ടാക്കിയത് ഇവിടെ? എന്റെ അമ്മയാണ് ഇവിടെ കൊണ്ടാക്കിയത്. എന്റെ അച്ഛന് മരണ ശേഷമാണ് ഇവിടെ കൊണ്ടാക്കിയത്. ഇവിടെ നിന്ന് പഠിക്കണം, പഠിച്ചൊരു ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം. എന്റെ അമ്മ ഒരു നിത്യരോഗിയായിരുന്നു. ഈ ഇടയ്ക്കാണ് ഓപ്പറേഷൻ കഴിഞ്ഞത്. ഓപ്പറേഷൻ ഞങ്ങൾ കാണാനൊക്കെ വരുന്നുണ്ട് ഇവിടെ. എന്റെ അനിയനും ഇവിടെയാണ് പഠിക്കുന്നത്. അനിയനും മോള് ഇവിടെയാണ് പഠിക്കുന്നത്. മോൾക്ക് അമ്മയെ കാണാതെ വിഷമമൊക്കെ വരുന്നുണ്ടോ? വരും. ഞാൻ എന്നാലും പഠിക്കുന്നുള്ള ഒരു ലക്ഷ്യം മാത്രമേ എന്റെ കയ്യിലുള്ളൂ. പഠിച്ച് രക്ഷപ്പെടുക എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. ഈ ചെറിയ വയസ്സില് ഇവിടെ കൊണ്ട് അകപ്പെട്ടിരിക്കുകയാണ് അല്ലേ? ഇടയ്ക്ക് കരയാറുണ്ടോ? രാത്രിയൊക്കെ ഉണ്ട്. കൂട്ടുകാരികളൊക്കെ സഹായിക്കുന്നുണ്ടോ? ഉണ്ട്. പഠിക്കണം. എന്താ കൂട്ടിയുടെ പേര്? സായി കീർത്തന. എത്ര വയസ്സിൽ വന്നു ഇവിടെ? ഇവിടെ 3ാം ക്ലാസ് വെച്ചാണ്. 3ാം ക്ലാസ് വന്നു. ഇപ്പൊ എത്രാം ക്ലാസ്സിൽ പഠിക്കണ്? 7ൽ പഠിക്കുന്നു. നന്നായി പഠിക്കുന്നുണ്ടോ? ഈ കുട്ടി പറഞ്ഞ പോലെ തന്നെയാണോ? എന്താകണം ആഗ്രഹം? ഐ പി എസ്. ആരും ഇതൊന്നും ഓർത്ത് കരയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. കരച്ചില് ഒന്നിനും ജീവിതത്തിൽ ഒരു പക്ഷേ ഭാഗ്യലക്ഷ്മി ഒരുപാട് ദിവസം കരഞ്ഞിട്ടില്ലേ? ഇല്ല. ഞാൻ കരയില്ല എന്ന് എന്റെ വാശിയാണ്. ഞാൻ കരയില്ല. കരഞ്ഞ ആരും കണ്ടിട്ടില്ല. ആയിക്കോട്ടെ.
പക്ഷേ നമ്മള് ഇത് ഓർത്ത് കരയുന്നത് എന്തിനാണ്? എവിടെയാ നമ്മൾ കരയുന്നത്? നമ്മൾ എവിടെയോ തോൽക്കുന്നു എന്ന് തോന്നുമ്പോഴാണ് നമുക്ക് അറിയില്ല. നമ്മൾ തോൽക്കുന്നില്ല, നമ്മൾ വിജയിച്ച് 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 മുമ്പോട്ടാണ് പോകുന്നത്. ഒരു എം എ പഠിച്ച ഒരു വ്യക്തി കരയരുത്, അത് നല്ലതല്ല. കരച്ചിൽ ഒന്നിനും ഒരു പരിഹാരമല്ല. അതുപോലെ കരയരുത്, ഈ മക്കളെ തളർന്ന് മക്കൾ തളർന്നു പോകും. എന്റെ മക്കൾ ഒരിക്കലും ഞാൻ കരഞ്ഞ് എന്റെ മക്കൾ കണ്ടിട്ടേയില്ല. എന്റെ ഞാൻ അനാഥാശ്രമം സാരമില്ല, അത് ഞാൻ ചോദിക്കട്ടെ, അത് ഇല്ല എന്ന് സഹായിക്കാൻ പറ്റില്ല എന്ന് നിങ്ങളൊരു കൺക്ലൂഷനിലെത്തിയാൽ സഹായിക്കാൻ പറ്റില്ല. എനിക്ക് ചെയ്യാൻ പറ്റും എന്ന് നിങ്ങൾ മനസ്സിൽ ദൃഢനിശ്ചയം എടുത്താൽ പറ്റും. ഈ സ്ഥാപനത്തിന്റെ കുറവുകൾ കണ്ടെത്താൻ വേണ്ടിയുള്ള ചർച്ചയല്ല ഇത്, ഈ സ്ഥാപനത്തെ കുറിച്ച് മാത്രമുള്ള ചർച്ചയല്ല, ഈ അനാഥത്വം എന്നുള്ള ഒരു എന്താ പറയുക, വലിയൊരു ദയനീയമായ അവസ്ഥയെക്കുറിച്ചുള്ള ഒരു ചർച്ചയാണ്. മറ്റുള്ള സ്ഥാപനത്തിൽ ഒരുപാട് സ്ഥാപനങ്ങൾ, ഒരുപാട് കഥകൾ, ആ ഒരുപാട് കഥകൾ വേണം മറ്റ് സ്ഥാപനങ്ങൾക്ക് പറയാനുണ്ടാകാം. അതെ, മറ്റുള്ള സ്ഥാപനങ്ങളെ അപേക്ഷിച്ച് വളരെ മെച്ചപ്പെട്ടൊരു സ്ഥാപനമാണിത്. അപ്പം ഇത് കൂടുതൽ നന്നാകുകയും മറ്റ് അനാഥ മന്ദിരങ്ങൾക്കും മറ്റ് പൂർഹോമുകൾക്കും ഇതൊരു മാതൃകയാകാൻ വേണ്ടിയാണ് ഈ ചർച്ച. ഒരുപക്ഷെ ഒരു ടോക്ക് ഷോ ആദ്യമായിട്ടായിരിക്കും ഇതുപോലുള്ള അനാഥത്വം എന്നുള്ള ഒരു വിഷയത്തിന് മുകളിലൊരു ചർച്ച നടത്തുന്നത്. ആ ഒരു ഗൗരവത്തോടു കൂടി മാത്രം മാഡം പ്രതികരിച്ചാൽ മതി, അല്ലാതെ പല പരാതികളുണ്ടാകാം, അത് സ്വാഭാവികമാണ് എവിടെയാണെങ്കിലും. 2011 35 കുട്ടികൾ SLC എഴുതിയതിൽ 19 കുട്ടികളാണ് ജയിച്ചത്. കഴിഞ്ഞ വർഷം 24 കുട്ടികൾ എഴുതിയതിൽ 24 പേരും പാസ്സായിട്ടുണ്ട് SLC. കുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിലാണ് മുൻതൂക്കം എടുത്തിട്ടുള്ളത്. ഇപ്പം MCOMന് വരെ പഠിക്കുന്ന കുട്ടികൾ, ഇവര് പറഞ്ഞ ആൾക്കാർ, ഇവര് പഠിച്ചു, ഇവര് ഡിഗ്രി എടുത്തു, അതിനുശേഷം ഇവരുടെ ജീവിതം എന്താണ് അതന്വേഷിക്കാൻ ഒരു സമയം ഈ പൂർഹോമിലില്ല. രണ്ട്, ഒരു കുട്ടി ഏഴാമത്തെ ദിവസം ഒരു ചോരക്കുഞ്ഞായി വന്നു, പക്ഷെ ആ കുട്ടിക്ക് ഇവിടെ ഒരു എന്താ പറയുക, ഒരു ഭവനത്തിലേക്ക്, ഒരു വീട്ടിലേക്ക് കയറി വരുന്ന ഒരു പ്രതീതി ലഭിക്കുന്നില്ല. ആ ഒരു ഊഷ്മളാവസ്ഥ, ആ ഒരു വാമത്ത് ലഭിക്കുന്നില്ല. എവിടെയൊക്കെ എന്തെങ്കിലും കുറവുകളുണ്ടോ? എന്റെ അടുത്ത് വരുന്ന കുട്ടികളുടെ അടുത്ത് ഞാൻ ഇപ്പം തന്നെ 17 വർഷത്തിന് മുമ്പേ കല്യാണം കഴിഞ്ഞ ഒരു കുട്ടി ഹസ്ബൻഡ് എന്നെ വിളിച്ചു. ആ കുട്ടിക്ക് ഒന്ന് മാറി നിൽക്കണമെന്ന് പറയുന്നു. അതിന് സൂപ്രണ്ടമ്മ എന്താ ചെയ്യുന്നത്? ഞാൻ പറഞ്ഞു കുട്ടിയും കൊണ്ടുവരാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ വിളിച്ചു ആ കുട്ടിയായിട്ട് സംസാരിച്ച്, അയാൾ കുറെ പരാതികൾ പറഞ്ഞു, പിന്നെ കുട്ടിയായിട്ട് സംസാരിച്ച് ഇപ്പം പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു മാസത്തോളം ഒന്ന് മാറി നിൽക്കണം അമ്മ, അമ്മ അതിനൊരു സംവിധാനം ചെയ്തേ പറ്റുള്ളൂ. ഞാൻ അഭയെ വിളിച്ചു പറഞ്ഞു, ആ കുട്ടിയെ അഭയയിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പൊ എന്നിട്ട് കുട്ടിയുടെ അമ്മയുമായിട്ട്, അല്ല കുട്ടിയുടെ മക്കളുമായിട്ട് സംസാരിച്ചു. അപ്പൊ ഞങ്ങൾക്ക് അമ്മയ്ക്ക് ഇപ്പൊ എന്തോ മാനസികമായിട്ട് ഒരു പ്രശ്നമുണ്ട്, അതുകൊണ്ട് തൽക്കാലം. ഞാൻ ഇവിടെ വന്നപ്പം മേഡത്തിന്റെ അടുത്ത് എന്തെങ്കിലും സഹായം ചെയ്യാമെന്ന് വെച്ചപ്പോ ഒന്നും ചെയ്യാൻ ഒക്കത്തില്ല, നിങ്ങൾ വനിതാ ശല്യ പോ എന്നാണ് പറഞ്ഞ. എന്ന് വെച്ചാൽ അത്രയ്ക്കൊരു അവസ്ഥയിൽ ഇപ്പൊ ഈ ആശയത്തിന്റെ ജീവിതം നിങ്ങളൊന്ന് അന്വേഷിച്ച് അത്രയ്ക്ക് ദുരിതപ്പെട്ട് ജീവിക്കും. കൊടുത്താൽ കൊള്ളും, പട്ടിണി കിട്ടാൻ പട്ടിണി കിടക്കും, അതൊക്കെ അവർക്കറിയാവും. കുട്ടികളെ മുറിക്കാത്തിട്ട് അടിച്ചാൽ അതിന് കരയുക പുറത്തുനിന്ന്. എങ്ങനെ പ്രതികരിക്കണമെന്ന് പോലും അറിയത്തില്ല, എന്തൊക്കെ നിയമമുണ്ടെന്ന് പോലും അവർക്കറിയത്തില്ല. അങ്ങനെയാണ് അവരിവിടെ വന്നത്. അവരെ സഹായിക്കാൻ ആരുമില്ലായിരുന്നു. ഇപ്പോഴും അറിയത്തില്ല അവർക്ക് എന്ത് ചെയ്യണമെന്ന്. ഇവിടെ ഉള്ള കുറച്ചുപേരുടെ സഹായം കൊണ്ടാണ് അവരിപ്പോ ജീവനോടെ ഇരിക്കുന്നത്. മേൽവിലാസം തേടുന്നവർ, ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. അടുത്ത ആഴ്ച ഇതേ ദിവസം ഇതേ സമയം ഞങ്ങൾ മടങ്ങി വരും. അതുവരെ നന്ദി, നമസ്കാരം. സ്പോൺസർ ചെയ്ത് വിവാഹം കഴിച്ചയച്ച് അവർക്കൊരു ജോലി വാങ്ങിച്ചു കൊടുക്കാൻ കഴിയുന്ന നല്ല മനുഷ്യർ കേരളത്തിൽ ധാരാളമുണ്ട്. അപ്പയമ്മ അടിയായതുകൊണ്ടാണ് എന്നെ ഇവിടെ കൊണ്ട് നിർത്തിയത്. കുറെ എന്റെ പൈസയിൽ ഇതിങ്ങനെ കുറെ പേര് ഞാൻ സ്പോൺസർ ചെയ്തു. പ്രശ്നത്തിലാണ് എന്റെ അമ്മ തീയരിഞ്ഞ് മരിച്ചത്. ഞാൻ അനാഥയായ ഒരു അവസ്ഥയിലാണ് ഞാൻ ഇവിടെ വരെ വിജയത്തിലെത്തിയത് എന്ന് പറയുമ്പോ, എനിക്ക് അമ്മയച്ഛനില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഇതുപോലുള്ള സ്ഥാപനങ്ങളിൽ വളരുന്ന കുട്ടികൾ ഒരു കാരണവശാലും അനാഥരല്ല. അല്ല, അവരനാഥരാകുന്നത് ഇവിടെ നിന്ന് പുറത്തിറങ്ങുമ്പോഴാണ്. അമ്മയെക്കാൾ കൂടുതൽ എനിക്കിഷ്ടം എന്റെ അച്ഛനായിരുന്നു. ഇപ്പൊ ആരുമില്ല. അപ്പം എന്റെ അമ്മയ്ക്ക് വല്ലാതെ വയ്യാതായി. എന്റെ മക്കൾക്ക് പോലും അറിയില്ല ഞാൻ എവിടെയായിരുന്നു. അമ്മ മരിച്ചുപോയി, വയ്യാതെ അവിടെ നിന്ന് മരിച്ച്. ഞങ്ങൾ അനുഭവിച്ച കഷ്ടം നിങ്ങൾ അനുഭവിക്കരുത്. ഈ ജന്മ മൺതോണി നാം പോകുമേ ഗാന്ധ തീർത്ഥാടനം. എന്നെ നശിപ്പിക്കാൻ അല്ലെങ്കിൽ എന്നെ തളർത്താൻ ഞാൻ ആരെയും അനുവദിക്കില്ല. സംസാരം വരാതെ ആയിടണം സൃഷ്ടരാ.